കോൾറിഫ് സിറപ്പിൻ്റെ വിൽപ്പന കേരളത്തിൽ നിർത്തിവെച്ചതിൻ്റെ കാരണം എന്താണ്? ചുമ കുറയണമെങ്കിൽ കഫ് സിറപ്പുകളിൽ പ്രൊപ്പലിൻ ഗ്ലൈക്കോൾ എന്ന ഘടകം ആവശ്യമാണ്. ഇത് വില കുറഞ്ഞ എത്തിലിൻ ഗ്ലൈക്കോൾ, ഡൈ എത്തിലിൻ ഗ്ലൈക്കോൾ അഥവാ DEG ഉപയോഗിച്ച് മിശ്രണം ചെയ്ത് മലിനമാക്കുന്നു. ഈ ഡൈ എത്തിലിൻ ഗ്ലൈക്കോൾ പെയിൻറ്റുകളിലും പ്ലാസ്റ്റിക്കുകളിലും സോൾവെൻ്റായി ഉപയോഗിക്കുന്ന ഒരു വ്യാവസായിക രാസവസ്തുവാണ്. വിഷലിപ്തമാവുന്ന ഒരു വസ്തുവാണിത്. മനുഷ്യ ശരീരത്തിലെത്തിയാൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അങ്ങനെയെങ്കിൽ പ്രശ്നം കോൾറിഫ് കഫ് സിറപ്പിനാണോ? DEG ആണ് വില്ലൻ. ചുമയും ജലദോഷവുമായി എത്തിയ കുഞ്ഞുങ്ങൾക്ക് ഈ സിറപ്പ് നൽകുന്നതിലൂടെ അത് അവരുടെ കരളിനെ ബാധിക്കുന്നു. 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കഫ് സിറപ്പുകൾ നൽകരുത്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് അടിയന്തര ഘട്ടങ്ങളിൽ ഡോക്ടറുടെ നിർദ്ദേശത്തിൽ മാത്രം. DEG ഉപയോഗിച്ച് നിർമ്മിക്കുന്ന എല്ലാ കഫ് സിറപ്പുകളെയും ഒന്ന് സൂക്ഷിക്കാം. ചുമ കൂടുന്നതിനനുസരിച്ച് ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ സിറപ്പുകൾ വാങ്ങി ഉപയോഗിക്കുന്നത് നിർത്തേണ്ടിയിരിക്കുന്നു.